നമസ്കാരം. കളമെഴുത്ത് പാട്ടിൻ്റെ ചടങ്ങുകളെ പരിചയപ്പെടുത്തുന്ന ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം കളംപൂജ എന്ന ചടങ്ങിനെ കുറിച്ചാണ് സംസാരിച്ചത്. എന്നാൽ ഇന്ന് കളംപൂജയുടെ തുടർച്ചയായി നടക്കുന്ന കളംപാട്ട് എന്ന ചടങ്ങിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. കളമെഴുതിയ ദേവീദേവന്മാരെ സ്തുതിച്ചുകൊണ്ടുള്ള ഗീതങ്ങളാണ് കളംപാട്ടായിട്ട് പാടി വരിക. അമ്മനച്ഛായ എന്നാണ് ഈ പാട്ടിന് പറയാറുള്ളത്. അമ്മണ ഛായ എന്നാണ് ശരിക്ക് വാക്ക്. എന്നാൽ അത് സംസാര ഭാഷമായിട്ട് അമ്മനച്ഛായ എന്നും പറയാറുണ്ട്. ശരിക്കുള്ള പേര് അമ്മണ ഛായ എന്നാണ്. എന്ന് വെച്ചാൽ പഞ്ചവർണ്ണങ്ങളെ കൊണ്ട് എഴുതിയ കളത്തിനെ ആദരവോടുകൂടി ഭക്തി പുരസരം വർണ്ണിക്കുക എന്നാണ് ഈ അമ്മണച്ഛായ എന്ന പദത്തിന് അർത്ഥമായിട്ട് വരുന്നത്. പഞ്ചവർണ്ണങ്ങളെ കൊണ്ട് വരച്ച കളത്തിന് ജീവസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീടുള്ള ചടങ്ങാണ് ഈ കളംപാട്ട് എന്ന് പറയുന്നത്. കളംപാട്ട് ശരിക്ക് മലയാളത്തിൻ്റെയും ചെന്തമിഴിൻ്റെയും ഇടചേർന്ന ഒരു ഭാഷാ മിശ്രണത്തിലൂടെയാണ് പാട്ട് പാടി വരുന്നത്. അതുപോലെ സോപാന സംഗീതത്തിൻ്റെയും നാടൻ പാട്ടിൻ്റെയും ഇടചേർന്ന മിശ്രണത്തിലൂടെയാണ് കളംപാട്ടിൻ്റെ ആലാപന ശൈലി. പിന്നെ ഈ പാട്ട് പാടുന്നത് ഒരു പ്രത്യേക ഉപകരണം കൊണ്ടാണ്. നാദതന്ത്രിണി എന്നാണ് ആ ഉപകരണത്തിൻ്റെ പേര്. ഈ നാദതന്ത്രിണി ശരിക്ക് കൈലാസത്ത് നാരദൻ നൃത്തം സംഗീതം മുതലായിട്ടുള്ള സുകുമാര കലകൾക്ക് ഉപയോഗിച്ചു വന്നിരുന്ന ഒരു പ്രത്യേകതരം വീണ എന്നുള്ള സങ്കല്പത്തിലാണ് ഈ നാദതന്ത്രിണി ഉപയോഗിച്ചു വരുന്നത്. ഈ നാദതന്ത്രിണിയെ നന്ദുണി എന്നും നൽധ്വനി എന്നും നന്ദുർണി എന്നും പറഞ്ഞു വരാറുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇതിൻ്റെ പരിപൂർണമായിട്ടുള്ള പേര് നാദതന്ത്രിണി എന്നാണ്. ഈ നാദതന്ത്രിണിയിൽ കമ്പി കെട്ടി ഈ കമ്പിയുടെ നാദത്തിനനുസരിച്ചാണ്, അതല്ലെങ്കിൽ ഈ കമ്പിയിൽ താളം പിടിച്ചാണ് കല്ലാറ്റുകുറുപ്പ് കളംപാട്ട് പാടുന്നത്. പാട്ട് പാടുക എന്ന് പറയുമ്പോൾ, അതല്ലെങ്കിൽ കളംപാട്ട് എന്ന് പറയുമ്പോൾ, പഞ്ചവർണ്ണങ്ങളെ കൊണ്ട് എഴുതിയ കളത്തിൻ്റെ ആ കളത്തിലടങ്ങിയ ദേവീദേവന്മാരെ സ്തുതിച്ചുകൊണ്ടുള്ള വർണ്ണന, അതല്ലെങ്കിൽ സ്തുതിച്ചുകൊണ്ടുള്ള ഗീതം ആയിട്ടാണ് പാട്ട് പാടി വരുന്നത്. ഇതാണ് ഈ കളംപാട്ട് എന്നുള്ള ഭാഗത്തിനെ കുറിച്ച് സംസാരിക്കാറുണ്ടുള്ളത്. നിങ്ങളെല്ലാവരും ഇത് വളരെ ശ്രദ്ധാപൂർവം വീക്ഷിച്ച് ഇതിൻ്റെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളെല്ലാം കമൻ്റ് ചെയ്യണമെന്ന് വളരെ പ്രത്യേകമായി താല്പര്യപ്പെടുന്നു. എല്ലാവർക്കും നന്ദി. നമസ്കാരം.